ഇത് പാനാസോണിക്കിൻ്റെ 32 ഇഞ്ച് LED ടി വിയാണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. ഇത് അഴിച്ച് നോക്കിയിട്ട് എന്താ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കാം. വലിയ പഴക്കമില്ലാത്ത ടി വിയാണ് കണ്ടിട്ട്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോഴേ ഇത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അതിനിടയ്ക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതൊന്നും മറക്കരുത്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ 3 ബോർഡുകൾ. ഇതിൻ്റെ പവർ സെക്ഷൻ. ഇത് മദർ ബോർഡ്. ഇത് LED-ക്കുള്ള കണക്ഷൻ. LED. ഇതാണ് മെയിൻ പവർ. ഇതിൻ്റെ അടിഭാഗത്ത് നോക്കാം. ഇതിൻ്റെ എല്ലാ സിസ്റ്റങ്ങളും ഈ പവർ ബോർഡുമേലാണുള്ളത്. പവർ, ചാനല്, കൺട്രോളുകൾ ഒക്കെ അതിമേലാണുള്ളത്. ഇനി എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകളെന്ന് നോക്കാം, ചെക്ക് ചെയ്തിട്ട്. ഇത് ഇൻപുട്ട് പവറാണ്. ഇവിടെ ഇത് ചെക്ക് ചെയ്യണം. ഈ സ്വിച്ചിങ് എല്ലാം ഈ ഭാഗത്താണുള്ളത്. അവിടെ ഒന്ന് ചെക്ക് ചെയ്യുക, എവിടെ നിന്നില്ല കംപ്ലൈൻറ്റ് എന്നുള്ളത് ശരിക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് മെയിൻ പവർ വരുന്ന ഇൻപുട്ട് ഭാഗമാണ്. ഇതിലുള്ള ഫ്യൂസ് റെസിസ്റ്റൻസ്, ഫ്യൂസ്, കപ്പാസിറ്ററുകൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ ഓരോ റെസിസ്റ്റൻസും കപ്പാസിറ്ററുകളും ഇതുപോലെ ചെക്ക് ചെയ്യുക. ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻറ്റ് ഇല്ലാക്കില്ല, അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല, ഏതാ കംപ്ലൈൻറ്റ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെക്ക് ചെയ്താലേ ഒക്കെ കണ്ടിന്യൂറ്റി ഒക്കെ കറക്റ്റായിട്ടാണ് കാണിക്കണതൊക്കെ. ഇവിടെയൊന്നും കുഴപ്പങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ എന്തോ ഒരു കുഴപ്പം ഇതിനുണ്ട്, അതുകൊണ്ട് അത് വർക്ക് ചെയ്യാം. ഇനി വേണ്ടത് ഇതിൻ്റെ പുറം ഭാഗം. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് ചെക്ക് ചെയ്താൽ ഏതൊക്കെയാണ് കംപ്ലൈൻറ്റ് കാണാൻ കഴിയും. ഈ റെസിസ്റ്റൻസുകളും ഇവിടെയുള്ള കപ്പാസിറ്ററുകളും ഇതൊക്കെ ഒന്ന് പുറത്തുനിന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും കുഴപ്പം എന്താണെന്നുള്ളത്. ചെറിയ റെസിസ്റ്റൻസുകളൊക്കെ ചെക്ക് ചെയ്യുക. പവറിലുള്ള കംപ്ലൈൻറ്റുകൾ ആദ്യം തീർക്കുക. അതിൻ്റെ ശേഷം മദർ ബോർഡ് ചെക്ക് ചെയ്യുക. ഇപ്പോൾ പവറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് മാത്രം സെറ്റ് വർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെ സംഭവിക്കാമല്ലോ. ഇപ്പോൾ ഈ ചെക്ക് ഇതിലൊന്നും ഇപ്പോൾ കംപ്ലൈൻറ്റ് കാണുന്നില്ല. ഈ ഭാഗത്തൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. റെസിസ്റ്റൻസ് ഒന്നും പോയിട്ടില്ല. ഈ കപ്പാസിറ്ററിന് ചെറിയ കുഴപ്പം കാണുന്നുണ്ട്. ശരിക്കും വോൾട്ട് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല അതിൻ്റെ ഈ കാലിൻ്റെ ഭാഗം ഒരു ചെറുതായിട്ടൊന്ന് പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ആ സാധനം. ഇത് മെയിൻ കപ്പാസിറ്ററാണ്. 82 MF 450 വോൾട്ടാണ് ഈ കപ്പാസിറ്റർ. ഇതിൻ്റെ അടുത്തുള്ളൊരു കപ്പാസിറ്ററാണിത്. 1800 MF 25 വോൾട്ട്. ഇതിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. തൊട്ടടുത്ത് വേറൊരു കപ്പാസിറ്റർ ഇതാക്കണം. 1800 MF 35 വോൾട്ട്. ഇതിന് ചെറിയ കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. ഇതൊന്ന് മാറ്റി നോക്കാം.
കമ്പനി നല്ല പശ ഇട്ടുകൊണ്ടാണ് തോന്നുന്നത് ഒട്ടിച്ചിട്ടുള്ളത് ബോർഡുമ്മൽ. കണ്ട ഒട്ടിച്ച് തന്നെയാണത്. ഇത് 82 MUF 450 വോൾട്ടാണ് ഈ കപ്പാസിറ്റർ. അതിന് പകരം എൻ്റെ അടുത്തുള്ളത് 100 MUF 450 വോൾട്ടാണ്. ഈ കപ്പാസിറ്ററാണ് ഞാനിവിടെ ഫിറ്റാക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഫിറ്റാക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും മാറരുത്, അത് ശ്രദ്ധിക്കണം. ഈ വെള്ളവര കാണുന്നത് നെഗറ്റീവ്, മറ്റേ പോസിറ്റീവാണ്. അതാണ് ഈ വര. അതേപോലെ ബോർഡുമ്മലുണ്ടാവും അതേ വര. അത് നെഗറ്റീവും പോസിറ്റീവും മാറരുത്. ഇത് രണ്ട് ഭാഗത്തും കമ്മുള്ള ഇൻസുലേഷൻ ടാപ്പാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ആ കപ്പാസിറ്റർ ഇവിടെ ഫിറ്റാക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ ആ കപ്പാസിറ്റർ അതിന്മേൽ നിന്നോളും, പിന്നെ അളവില്ല. ഇതുപോലെ. ഇനി ഇതിൻ്റെ മേലെ ആ കപ്പാസിറ്റർ നെഗറ്റീവും പോസിറ്റീവും നോക്കിയിട്ട് ഇതേപോലെ ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തിട്ട് സോൾഡറിങ് ആയതുകൊണ്ട് ശരിക്കും സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ശരിക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം, അല്ലെങ്കിൽ അത് ഉരിച്ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. സോൾഡർ ചെയ്തതിന് ശേഷം ആ ബാക്കിയുള്ള ഭാഗം കാലുകൾ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കണം, അല്ലെങ്കിൽ അവിടെ കിടന്ന് ഷോർട്ടാവും. ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ അടുത്ത കപ്പാസിറ്റർ ഇത് 1800 MUF 35 വോൾട്ട്. ഇത് മാറ്റി പുതിയതിടുക. ഇതാണ് 1800 MUF 35 വോൾട്ട്. ഇതിന് പകരം ഞാൻ വേറൊരു കപ്പാസിറ്ററാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അടുത്തില്ല. അതുകൊണ്ട് ഞാനിതാ 2200 MUF 35 വോൾട്ടാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ഈ കപ്പാസിറ്റർ ഫിറ്റാക്കുന്നതും ഇതുപോലെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് തന്നെയാണ്. ഇത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഇത് ഉരിച്ചാടൊന്നുമില്ല. പിന്നെ നമ്മളവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. നെഗറ്റീവും പോസിറ്റീവും മാറാൻ ശ്രദ്ധിക്കണം. ഇതാണ് ഇതിൻ്റെ നെഗറ്റീവിൻ്റെ അടയാളം കണ്ടില്ലേ, അതേ സ്ഥാനത്ത് തന്നെ ഫിറ്റാക്കുക. ഇനി ഇതിൻ്റെ കാലുകൾ കട്ട് ചെയ്തിട്ട് ശരിക്കും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. നേരത്തെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ച അതേപോലെ തന്നെ ഇതും ശരിക്കും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി പവർ ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് ഒന്ന് കറണ്ട് കുത്തി നോക്കാം. വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ LED വർക്ക് ചെയ്യേണ്ടത് കണ്ടോ, അത് നിറം കണ്ടില്ലേ. ഇപ്പോൾ LED വർക്കിംഗ് ആയി ഇതല്ലേ. പിന്നെ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നണം. ഓഫാക്കി ഇനി ഒന്നും കൂടെ ഓണാക്കി നോക്കുക. വേണ്ട, വരുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ തോന്നുന്നുണ്ട്. ഇതൊന്ന് പൊന്തിച്ചിട്ട് ഇതിൻ്റെ സ്ക്രീനിൽ എങ്ങനെ ഉണ്ട് നോക്കണം. ഇങ്ങനെ നോക്കി ബാക്ക് നോക്കിയിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഈ നെറ്റുകളിടണം. നെറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഇത് ഷോർട്ടാകാൻ സാധ്യതയുണ്ട്.
ഇനി നമ്മൾ നേരത്തെ ഊരിയ കണക്ഷനുകളൊക്കെ അതേപോലെ തന്നെ ഫിറ്റാക്കി അതിൻ്റെ യഥാസ്ഥാനത്ത് ക്ലിയറാക്കി വെക്കുക. എന്നിട്ട് വേണം ചെക്ക് ചെയ്യാൻ. ഇനി ഒന്ന് മറിച്ച് ഇട്ട് നോക്കുക എങ്ങനെയുണ്ട്, വർക്കിംഗ് അവിടെ എത്തി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി വേണ്ടത് വീഡിയോ കൊടുത്ത് നോക്കണം. വീഡിയോ എടുത്ത് നോക്കിയാലേ ഇത് പിക്ചറൊക്കെ വരുന്നുണ്ടോയെന്ന് ശരിക്കും നോക്കണ്ടേ. സിസ്റ്റങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിക്ചറും ക്ലിയറാണ്, നല്ല വർക്കിംഗ് ആണ്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ക്ലിയറാണ്. അപ്പം പവറിൽ മാത്രമേ ഇതിൻ്റെ ഈ സെറ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇത് കണ്ടില്ല. വേറെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.